കുറേ നാളായല്ലേ നമ്മൾ ഓർക്കിഡ് സുന്ദരികളുടെ വീഡിയോ ഇട്ടിട്ട്. ഇന്നതാ കിഡിലിനൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓർക്കിഡ് പോട്ട് ചെയ്യാനായിട്ട് ഓട് കിട്ടുന്നില്ല, കരി കിട്ടുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു എല്ലാവർക്കും. ഏത് പോട്ടിലാണ് പോട്ട് ചെയ്യേണ്ടത് ഒക്കെ തന്നെ പ്രശ്നങ്ങളായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. വെറും ഒരു തുണ്ട് കയറ് മതി നമുക്ക് ഓർക്കിഡ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ഇതിന് മുന്നേ എൻ്റെ വീഡിയോസിലെല്ലാം നമ്മുടെ ഈ ഓർക്കിഡ്സൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ ഫ്ലവറും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം, മൊക്കാറ, വാൻഡ, പിന്നെ ഫെലനോപ്സിസ് ഓർക്കിഡുകളുടെ എല്ലാം ബേബി പ്ലാന്റ്സ് കിക്കീസ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഏറ്റവും ചെറിയ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വലിപ്പം അനുസരിച്ചിട്ട് ഓരോ പ്ലാന്റും പലതായിട്ട് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ചിലതിലകത്തൊക്കെ മുട്ടും ഫ്ലവറും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പം നല്ല രീതിയിൽ നമ്മൾ ഓർക്കിഡുകൾ വളർത്തു കാണുന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സും വലിയ ഫ്ലവേഴ്സും എല്ലാം നമുക്കുണ്ടാവും അല്ലേ. അപ്പം നമുക്ക് ഓർക്കിഡ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് കൊറിയർ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം എന്ത് ഓർക്കിഡാണ് നമ്മൾ വളർത്തുന്നതെങ്കിലും അതിൻ്റെ പരിതസ്ഥിതി, അതിന് കൊടുക്കുന്ന കെയറിങ്ങും കാര്യങ്ങളും എല്ലാം അനുസരിച്ചിരിക്കും നല്ല വെറൈറ്റി പൂക്കളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവാനായിട്ട്. നമ്മുടെ ഇവിടുത്തെ ഓർക്കിഡുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എല്ലാം തായ് വെറൈറ്റീസ് ആണ്. അപ്പം ഈ രീതിയിലുള്ള ഓർക്കിഡ്സ് ആണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നതും. നല്ല ഇതിൻ്റെ കിക്കീസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടാണ് ആ ഒരു പ്ലാന്റ്സ് എല്ലാം വളർന്നു വരുന്നത് അല്ലേ. അപ്പോൾ ഓർക്കിഡിനെ ഈ രീതിയിൽ കെയർ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിരുന്നു. ഏതൊരു പോട്ടിലും ഇതാ ഇതൊക്കെ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സും സെയിലിനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് സെയിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു തുണ്ട് കയറ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു ഓർക്കിഡ് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും പോട്ടില്ല, അല്ലെങ്കിൽ അത് ഫില്ല് ചെയ്യാനായിട്ട് കരിക്കഷ്ണങ്ങളില്ല, ഓടും കഷ്ണങ്ങളില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എല്ലാവരും പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതൊന്നുമില്ലാതെ നമുക്കിതുപോലെ ചെറിയ ഏതെങ്കിലും ഒരു മരക്കഷ്ണം മതി, പലക മതി. അപ്പോൾ അതിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു ഓർക്കിഡ് സെറ്റ് ചെയ്തെടുത്തേക്കണേ. നിങ്ങൾക്കിത് കണ്ടറിയാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ആ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട്, മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ നിന്ന് അതങ്ങോട്ട് വളർന്നുള്ളൂ കേട്ടോ. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേരൊക്കെ പിടിച്ച് വന്നിരിക്കുന്ന ഓർക്കിഡ്സ് ആണ് കേട്ടോ. നിങ്ങൾക്കിത് ഇതിൻ്റെ നമുക്കറിയാമല്ലോ ഓർക്കിഡുകൾ കാണുമ്പോൾ അതിൻ്റെ വേര് കാണുമ്പോൾ അറിയാം എന്തുമാത്രം അത് ഹെൽത്തി ആയിട്ടാണ് വളരുന്നത് എന്നുള്ളത്. ഓരോ ഓർക്കിഡും കണ്ട ആ ഒരു പലകയിലേക്ക് ശരിക്കും അതങ്ങോട് അതിൻ്റെ വേരുകളെല്ലാം പിടിച്ചാണിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത്രയും ഹെൽത്തി ആയിട്ട് നമുക്ക് ഓർക്കിഡ് വളർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അതുമാത്രം റിസ്ക് എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് എങ്ങനെയാണെന്നറിയോ, ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു തുണ്ട് ചകിരി, അതായത് നമ്മുടെ ചകിരിത്തൊണ്ടില്ലേ ഈ തേങ്ങയുടെ പുറം ഭാഗം, അതൊരു ചെറിയ കഷ്ണം വെട്ടിയെടുക്കുക. അതിലേക്ക് നമ്മുടെ ഈ ഓർക്കിഡ് ചേർത്ത് വെച്ചതിന് ശേഷം പുറമേ നിന്ന് ഒരു കയറിട്ട് കെട്ടി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അതിനനുസരിച്ച് എൻ പി കെ വളങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഫിഷമിനോ ആസിഡ് ഉണ്ടല്ലോ, അപ്പം അതും ഒക്കെ ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അതായത് കറക്റ്റ് കാലയളവിൽ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയി തീരുകയും ചെയ്യും. എന്താ പറയുക, നല്ല രീതിയിൽ എപ്പോഴും ഫ്ലവറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്തവരെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ തന്നെ മൊക്കാറ ഓർക്കിഡിൻ്റെയൊക്കെ കുഞ്ഞ് ബേബി പ്ലാന്റ്സുകളും വലിപ്പമുള്ളതും എല്ലാം ഇവിടെ സെയിലിനുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ പറഞ്ഞു തരുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകാണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.